Hello guys, welcome back to my YouTube channel. So, we are discussing about the second semester BA BSc common course aaya CGS ile next chapter aanu module 1 le Toba Tek Singh by Saadat, Hasan, Manto. So njane video length korakkanayittu nammada author ne pachilla details koodale parayunnilla adhem 1912 aanu change 1955 aanu marichathu Indo Pakistan author aanu journalist aanu screenwriter aanu to so adhehathine baaki la karyangalokku ningal onnu vaachu nokka to so namukku Toba Singh nu parayna Toba nu parayna oru Punjab word aanu. So, pond and the ladana, Toba and Marina, a word in the meaning. Okay, in the next anna, Tek Singh. So, Tek Singh in the Marina, the bole, in the anna, or a religious leader in the pair anna, Tek Singh in the Marina. So, Tek Singh in the Marina, a bad alkarka, well, in a shinichi veran alkarka, shelter and provided in the radana. So, the person. Toba Tek Singh warned out travelers irrespective of their caste creed who passed by the pond Toba but eventually was called Toba Tek Singh. So either caste ayalum adu pole either religion ayalum adeham endu cheyirunnu ellavarum support cheyirunnu adayathu ellavarkum aa oru pondilude pond vali Toba Tek Singh nu parayna oru pond vali pass cheyunnavarku ellavarkum vellam kodutir vellam adu pole thathrayum avashyanayavarku shelterum kodutirunnu adu kondana aa oru pondine Lake no Toba Tek Singh in the Pedro and the So either Narakan the madness, even a madness in the Marine connection would the madness evident that or metaphor I turn compare it the communalist of the Ada madness. And also it is a religious fanaticism. Release fanaticism varnala madhavranthu to so lehore lunatic asylathil nadakkunna karyangalana so idu nammalku story vaakkum korchu rasakaramaya incidents aanu thonnu pakshe idile religious fanaticism allengil communalism okay communalism aanu parayunnu so aa oru karyam nammude mindil orthu vechukondu vaana nammal entire chapter kekkane so indiyum pakistanum decide cheyyunnu endu civilian emergency ne lunatic asylum ninnu muslims ine pakistan lottum sikhs ine athava hindus ine india lottum aikkanayittu So, avada nadakkunna karyangalanu ee oru Toba Tek Singh nu parayna entire chapter le parayunnathu. So, Indian constitution ee oru Pakistan Muslims in Pakistan jailathilum Indians in Indian jailathilum aanu. പക്ഷെ ഇൻമേറ്റ്സിന് അവിടെ നിൽക്കുന്ന ലുണറ്റിക് അസൈലത്തിലെ മാഡ്നെസ്സുള്ള പീപ്പിളിന് അറിയുന്നുണ്ടായിരുന്നില്ല എന്താണ് പാകിസ്ഥാൻ എന്താണ് ഇന്ത്യ എന്നുള്ളത് സോ കുറച്ച് ആൾക്കാർക്ക് അറിയാം മുഹമ്മദ് അലി ജിന്ന എന്ന് പറയുന്ന ആൾ ക്വയദി ആസാം എന്ന് പറയുന്ന ആളാണ് ഈ ഒരു മുസ്ലിം എന്ന് പറയുന്ന ഈ ഒരു സെപ്പറേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത് ദ കോൺസ്റ്റിറ്റ്യൂഷൻ റിസൾട്ട് ഇൻ ദ ഫർദർ ഡിസോറിയൻറ്റേഷൻ ഫോർ ദ ലുണാറ്റിക് അസൈലം സോ എന്താണ് കോൺസ്റ്റിറ്റ്യൂഷനും അതുപോലെ തീരുമാനിച്ചത് മുസ്ലിംസിനെ പാകിസ്ഥാനിലോട്ടും ഹിന്ദുസിനെ ഇന്ത്യൻസ് ഇന്ത്യയിലേക്കും വിടാനായിട്ട് ഓക്കെ സോ ഈ ഒരു ചർച്ച കേൾക്കുന്ന സമയത്ത് ഒരു മാൻ ഓടിപ്പോയൊരു മരത്തിൽ കയറാണ് ലുണാറ്റിക് അസൈലത്തിലൊരു മാനാണ് അദ്ദേഹം ഓടിപ്പോയ മരത്തിൽ കയറിക്കൊണ്ട് പറയുകയാണ് ഞാൻ ഇന്ത്യയിലുമല്ല പാകിസ്ഥാനുമല്ല ഞാൻ ഈ മരത്തിലാണ് നിൽക്കുന്നതെന്ന് സോ അങ്ങനെ ഒരുപാട് നേരം ബഹളം ഉണ്ടാക്കിയതിന് ശേഷമാണ് അവിടുത്തെ ഗാർഡുകൾ വരുന്നതും അദ്ദേഹത്തിന് അവിടുന്ന് പിടിച്ചു മാറ്റുകയും ചെയ്യുന്നത് സോ അദ്ദേഹത്തിന് അവിടുന്ന് പിടിച്ചു മാറ്റുന്ന സമയത്തും അദ്ദേഹം ഒരുപാട് പറയുന്നുണ്ട് ഞാൻ എന്താ പറയുക ഇന്ത്യയിലും പാകിസ്ഥാനിലുമായിട്ട് നിൽക്കുന്നില്ല ഞാൻ ഈ മരത്തുമ്മലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആർഗ്യൂ ചെയ്യുന്നുണ്ട് അദ്ദേഹം സോ അദ്ദേഹത്തിന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവരുടെ ഗാഡ്സ് പിടിച്ചു വലിച്ചു കൊണ്ടുവന്നത് ഓക്കെ ഇത് ഇവിടെ ഒരു യങ് ലോയറുണ്ട് നെക്സ്റ്റ് പറയുന്നത് ഒരു യങ് ലോയറാണ് കേട്ടോ അപ്പോൾ അദ്ദേഹം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു സോ ഗേൾ ഫ്രണ്ട് അദ്ദേഹത്തിനെ എന്ത് അദ്ദേഹം ലഹോറിലും അതുപോലെ ഗേൾ ഫ്രണ്ട് അമൃത്സറിലുമാണ് സോ അദ്ദേഹം അവിടെ എന്ത് ലവ് ബ്രേക്കപ്പ് ആയിട്ട് വന്നിട്ട് അദ്ദേഹത്തിനൊരു മാഡ്നസ് തോന്നിയ ഒരാളാണ് ഓക്കെ നെക്സ്റ്റ് പറയുന്ന ഒരു വ്യക്തിയാണ് ബിഷാൻ സിംഗ് സോ ബിഷാൻ സിംഗ് എന്ന് പറയുന്നത് ബിഷാൻ സിംഗ് വല്ലപ്പോഴേ ബാത്ത് ചെയ്യാറുള്ളൂ അടി കാരണം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നിന്ന്
ആൾക്കാർ വരും, ഫാമിലിയിൽ നിന്നും ആൾക്കാർ വരും. സോ ബിഷാൻ സിംഗിനെ കാണാനായിട്ട് വരുന്ന സമയത്ത് റൂപ് കൗർ എന്നാണ്, റൂപ കൗർ എന്നാണ് അവരുടെ മകളിൻ്റെ പേര്. സോ അവർ കാണാൻ വരുന്ന ദിവസങ്ങളിൽ മാത്രം അദ്ദേഹം കുളിക്കാറുള്ളൂ. ആ സമയത്ത് മാത്രം പുതിയ വസ്ത്രങ്ങൾ ഇടുക, അതുപോലെ അദ്ദേഹം നല്ല രീതിയിൽ ഒരുങ്ങുക. സോ ആ ഒരു വീട്ടുകാർ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരുപാട് ഭക്ഷണം കൊണ്ടുവരുമായിരുന്നു, അതായത് സ്വീറ്റ്സ് ആയാലും പുതിയ ഡ്രസ്സുകളായാലും ഒക്കെ. അപ്പോൾ ആ ഒരു ദിവസം അദ്ദേഹം കുളിച്ച് ഹെയറൊക്കെ ബ്രഷ് ചെയ്ത് നല്ല ഭംഗിയിൽ നിൽക്കാറുണ്ട്. ഓക്കെ, സോ ഇവിടെ മെയിനായിട്ട് പറയുന്നത് ഈ ലുണാറ്റിക് അസൈലം എന്ന് പറയുന്നത് എന്താണ്, ലോട്ട് ഓഫ് പീപ്പിൾ ദി ഹാവ് മാഡ്നസ്, അല്ലേ, മാഡ്നസ്, അതായത് നമ്മുടെ കുറച്ച് എന്താ പറയുക, നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ ചിന്തിക്കാത്ത ആൾക്കാരാണ് ലുണാറ്റിക് അസൈലത്തിൽ വയ്ക്കുക, പ്ലേസ് ചെയ്യാന്നാണ്. പക്ഷേ നമ്മൾ പുറമെ ലുണാറ്റിക് അസൈലത്തിൽ പ്ലേസ് ചെയ്യാതെ പുറമെ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരല്ലേ ഈ മതഭ്രാന്തിനെ കുറിച്ചും അതായത് റിലീജിയസ് ഫനാറ്റിസം അതിനെക്കുറിച്ചും പിന്നെ അതായത് കമ്മ്യൂണലിസത്തിനൊക്കെ പറ്റി ആലോചിക്കുന്നത്. എന്തുകൊണ്ട് നമ്മുടെ പോലത്തെ ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നില്ല? ഈ ലുണാറ്റിക് അസൈലത്തിലെ മാഡ്നസ് വന്ന ഓരോ പീപ്പിളും അവരെ നിൽക്കുന്ന ആ സ്ഥലത്തിനെ സ്നേഹിച്ചു കൊണ്ടാണ്. അവർക്ക് ഇന്ത്യ ഏതാണ്, പാകിസ്ഥാൻ ഏതാണ്, അല്ലെങ്കിൽ ഇന്ത്യയിലോട്ട് പോകണോ പാകിസ്ഥാനിലോട്ട് പോകണോ, അങ്ങനെ ഒരു തരത്തിലുള്ള എന്താണ് തോട്ട് അവരെ മനസ്സിലില്ല. സോ നമ്മൾ നമ്മുടെ പോലത്തെ ആൾക്കാർ, അതായത് എന്താ പറയുക, ഒരു തരത്തിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണ് കൂടുതൽ കുഴപ്പക്കാർ. അറ്റ്ലീസ്റ്റ് അവർ ചിന്തിക്കുന്ന ചിന്താഗതി പോലും നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയില്ല. ഓക്കെ, സോ ഇനി അവസാനം ഒരു ഇൻസിഡൻറ്റ് കൂടി പറയുന്നുണ്ട്. ബിഷാൻ സിംഗ് ഓടിപ്പോയിട്ട് ഇന്ത്യയും പാകിസ്ഥാനിൻ്റെയും ബോർഡറിന് അടുക്കിൽ നിൽക്കുകയാണ് അവരെ ട്രാൻസ്ഫോം ചെയ്യുന്ന സമയത്ത്, ഇൻമേറ്റ്സിനെ ട്രാൻസ്ഫോം ചെയ്യുന്ന സമയത്ത്. എന്നിട്ട് അദ്ദേഹം അവിടെ കിടന്നുകൊണ്ട് പറയാണ്, ഞാനിപ്പോൾ ഇന്ത്യയിലല്ല പാകിസ്ഥാനിലല്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കരയുന്നുണ്ട് അവിടെ കിടന്നിട്ട്. ആ ഒരു സമയത്ത് ഗാർഡ്സ് വന്ന് അദ്ദേഹത്തിനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അത്രയും ആംഗ്രി ആയിട്ടുള്ളൊരു പേഴ്സൺ ഒന്നും ആയിരുന്നില്ല, അതുകൊണ്ട് അദ്ദേഹത്തിനെ അവിടുന്ന് മാറ്റിയിരുന്നില്ല. എല്ലാവരുടെയും എല്ലാ ഇൻമേറ്റ്സിനും ഗേറ്റ് വിട്ടതിന് ശേഷം അദ്ദേഹത്തിനെ മാറ്റിയാൽ മതിയെന്നായിരുന്നു. സോ അങ്ങനെയാണ് നമ്മുടെ തോബ തേക് സിംഗ് എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൻ്റെ അവസാനം. ഓക്കെ, സോ ഈ ഒരു ചാപ്റ്ററിൽ കൂടുതൽ കമ്മ്യൂണലിസം അതുപോലെ റിലീജിയസ് ഫനാറ്റിസം അതായത് മതഭ്രാന്തിനെ കുറിച്ചിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ മൊഡ്യൂൾ 3 1, 2, 3 ചാപ്റ്റേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിൻ്റെ താഴെ ഞാൻ ഷോർട്ട് നോട്ട്സ്, ബ്രീഫായിട്ടുള്ള നോട്ട്സ് ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. സോ താങ്ക് യു.